മയിലിന് എടുത്തു കൊടുത്ത അച്ഛക്ക്. താങ്ക് യു. ഇനി കാക്കേനെ എടുത്തന്നെ, കാക്കേനെ. വാവ് സൂപ്പർ. കോഴിബൊബേനെ എടുത്തന്നെ, കോഴിബൊബ. താങ്ക് യു. പൊമ്മാനോടെ പൊമ്മാൻ എടുത്തന്നെ. പൊന്മാൻ കിങ് ഫിഷർ കാണാ. കിങ് ഫിഷർ എവിടെ? കിങ് ഫിഷർ. താങ്ക് യു. നീ മൂങ്ങേനെ എടുത്തന്നെ. ഓൾ ഓരോന്നെടുത്താ. മൂങ്ങ ഓളിനെടുത്ത വെക്കടാ. ഇന്ന് വേണ്ട, മൂങ്ങ വേണ്ട. ഒട്ടകപ്പക്ഷി എടുത്തന്നെ, ഒട്ടകപ്പക്ഷി. നോ, അതാണ് ഒട്ടകപ്പക്ഷി. ഇതല്ല ഒട്ടകപ്പക്ഷി. എവിടെ? ഒക്ടോബർ എന്താ? ഓസ്ട്രിച്ചിന് എടുത്ത് അടിയ കണ്ണാ. അത് രണ്ടും മാറ്റിക്കോ, അത് രണ്ടും വലിയ പിടുത്തല്ലേ അവൾക്ക്. ഇതാണ് ഒട്ടകപ്പക്ഷി. പരുന്ത് എവിടെ? പരുന്ത്. അത് പ്രാവ്. പരുന്ത് ഏതാ? ഇതാണ് പരുന്ത്. തത്ത എവിടെ? തത്ത. അത് പ്രാവ്. തത്ത ഏതാ? പ്രാവല്ലേ. തത്ത എവിടെ? തത്ത എവിടെ? തത്തമ്മ. ഇനി മൂങ്ങ എവിടെ? മൂങ്ങ. ഗുഡ് ഗേൾ. പ്രാവ് എവിടെ? പ്രാവ്. ഇതെന്താ? എന്താ? താറാവ്. ഓക്കേ.